മയിലിനെ പോലെ രൂപസാദൃശ്യമുള്ള ഈ പക്ഷിയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിന്റെ പേരാണ് വിക്ടോറിയ ക്രൗൺഡ് പീജിയൻ. പ്രാവ് വർഗത്തിലെ രാജാവ് അല്ലെങ്കിൽ റാണി എന്നൊക്കെ ഇതിനെ വിളിക്കാം. കാരണം ലോകത്തിലെ 351 പ്രാവിനങ്ങളിൽ ഏറ്റവും വലുതും കൂടാതെ അതീവ സൗന്ദര്യമുള്ളതുമാണ് വിക്ടോറിയ പ്രാവുകൾ. ഈ പ്രാവുകൾ ബുദ്ധിശക്തിയുള്ളതും മെരുക്കാനും ഏറ്റവും എളുപ്പമുള്ളവയാണ്. 20 തൊട്ട് 25 വർഷം വരെയാണ് ഇവരുടെ ജീവിതകാലം. വടക്കൻ ന്യൂ ഗിനിയയിലും ചുറ്റുമുള്ള ദ്വീപുകളിലും ഇന്തോനേഷ്യൻ ചില ഭാഗങ്ങളിലുമാണ് ഇവയെ സാധാരണയായി കാണാൻ കഴിയുക. ശാന്തമായ ജീവിതം നയിക്കുന്ന പ്രാവിനമാണ് വിക്ടോറിയ. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ പേര് വെച്ചാണ് ഈ പ്രാവിനെ ശാസ്ത്രലോകം ആദരിക്കുന്നത്. കൂടുതൽ വീഡിയോയ്ക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.